നമസ്കാരം. മൂന്ന് കാലുകൾ, 16 വിരലുകൾ, 2 ലൈംഗിക അവയവങ്ങൾ. 19 നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ജനങ്ങളെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട ഇറ്റലിയിലെ സിസിലിയിൽ ഒരു കുഞ്ഞു ജനിച്ചു. വലത്തെ ഇടുപ്പിന്റെ ഒരു വശത്തു നിന്നും മുളയ്ക്കുന്ന നിലയിൽ അവന് മൂന്നാമതൊരു കാലുണ്ടായിരുന്നു. അതിൽ വിരലുകളും കൂടാതെ 2 ലിംഗങ്ങളും. ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കുഞ്ഞു ജനിക്കുന്നതെന്ന് അവന്റെ മാതാപിതാക്കൾ വിശ്വസിച്ചു. 4 വയസ്സിൽ അധികമുള്ള ഒരു കാല് മുറിച്ച് മാറ്റാൻ അവർ ശ്രമം നടത്തി. എന്നാൽ ഇത് മുറിച്ചു മാറ്റാനാകില്ലെന്നും കുഞ്ഞിന്റെ ജീവന് തന്നെ ആപത്താണെന്നും ഡോക്ടർമാർ പറഞ്ഞതോടെ അവർ നിരാശയിലായി. കുട്ടിയുടെ വികൃതമായ രൂപം കണ്ട് അവനെ എല്ലാവരും അകറ്റി നിർത്തി. കുട്ടി രാക്ഷസൻ എന്ന് വിളിച്ച് എല്ലാവരും അവനെ കളിയാക്കി. എന്നാൽ അവൻ തളർന്നില്ല. അച്ഛന്റെ സുഹൃത്തിന്റെ സർക്കസ് റിംഗിൽ ചേർന്ന് ആ 9-കാരൻ ഒരു വർഷം കൊണ്ട് തന്റെ കഴിവ് ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. 3-കാരുള്ള ലോകത്തെ ഏക ഫുട്ബോൾ കളിക്കാരൻ, ദ കിങ് എന്ന പേരിൽ പിന്നീട് അവൻ പ്രശസ്തനായി. ഫ്രാൻസിസ്കോ ലെൻറ്റിനി എന്ന ഫ്രാങ്ക് ലെൻറ്റിനിയെ ദ ഗ്രേറ്റ് ലെൻറ്റിനി എന്ന് പിന്നീട് ലോകത്തിന് വിളിക്കേണ്ടി വന്നു. തന്റെ 3-ാമത്തെ കാൽ ഉപയോഗിച്ച് ഫുട്ബോൾ കളിച്ചിരുന്ന ലെൻറ്റിനി സ്കേറ്റിംഗിലും സൈക്ലിംഗിലും അത്ലറ്റിക്സിലും മികവ് തെളിയിച്ചു. തന്റെ ശരീരത്തിന്റെ പരിമിതികളെ കുറിച്ചോർത്ത് അയാൾ ഒരിക്കലും വേദനിച്ചിരുന്നില്ല. പകരം അത് കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുകയാണെന്ന് ചെയ്തത്. ലെൻറ്റിനിക്ക് ഇരിക്കാൻ ചെയറിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. 3-ാമത്തെക്കാൾ സ്റ്റൂളാക്കിയിരിക്കാൻ അയാൾ ഉപയോഗിച്ചു. ബുദ്ധിയും കഴിവും ഒരുപോലെ പ്രവർത്തിപ്പിച്ച ലെൻറ്റിനി ഏറെ വേഗത്തിൽ തന്നെ ലോക പ്രശസ്തനായി. അന്നത്തെ പ്രശസ്ത സിനിമാ താരത്തെ വിവാഹം കഴിച്ച ലെൻറ്റിനിക്ക് 4 കുട്ടികളുണ്ടായിരുന്നു. റിംഗ്ലിംഗ് ബ്രദേഴ്സ് സർക്കസിനൊപ്പവും ബഫലോ ബില്ലിന്റെ വൈൽഡ് വെസ്റ്റ് ഷോകളിലും ലെൻറ്റിനി പ്രകടനം നടത്തി. 1966 77 വയസ്സിൽ ശ്വാസകോശ സംബന്ധമായ അസുഖം ബാധിച്ചാണ് അദ്ദേഹം മരിച്ചത്. എന്നാൽ അവസാന നിമിഷം വരെ തന്റെ വൈകല്യം ഒരു കുറവായി കാണാൻ ആ വ്യക്തി തയ്യാറായിരുന്നില്ല. ഒരു സമൂഹം മുഴുവൻ തന്നെ മാറ്റി നിർത്തിയപ്പോഴും ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് നയിച്ച ലെൻറ്റിനിയെ ഇന്നും സിസിലിയിലെ ജനങ്ങൾ ഓർക്കുന്നു. 2016 ലെൻറ്റിനിയുടെ ഓർമ്മയ്ക്കായി നഗരവാസികൾ 2 ദിവസത്തെ ആഘോഷ പരിപാടികളും നടത്തി.